നമസ്കാരം. ലൈഫ് ലൈറ്റിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം ഗൈനക് ലാപ്രോസ്കോപ്പി. ഇതിനെക്കുറിച്ച് നമ്മോട് സംസാരിക്കുന്നു സൺറൈസ് ഹോസ്പിറ്റലിലെ സ്പെഷ്യലിസ്റ്റ് ഗൈനക് ലാപ്രോസ്കോപ്പിക് സർജൻ ഡോക്ടർ കീർത്തിരാജൻ. ഡോക്ടർ, വെൽക്കം. ഡോക്ടർ, എന്താണ് ഈ ഗൈനക് എൻഡോസ്കോപ്പിക് സർജറി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ? എൻഡോസ്കോപ്പി എന്നാൽ ശരീരത്തിൻ്റെ ഉള്ളിലുള്ള അവയവങ്ങൾ ഒരു ക്യാമറ വഴി ഘടിപ്പിച്ച് സർജറി ചെയ്യുന്നത്, അതാണ് എൻഡോസ്കോപ്പി. ഗൈനക് എൻഡോസ്കോപ്പി എന്ന് വെച്ചാൽ അത് രണ്ട് ടൈപ്പ് ഉണ്ട്. ഒന്ന് ഹിസ്ട്രോസ്കോപ്പി, അതായത് യൂട്രസിൻ്റെ അകത്തുള്ള ഭാഗങ്ങൾ കാണാൻ പറ്റുന്നത്. സെക്കൻഡ് വൺ ആണ് ലാപ്രോസ്കോപ്പി, അതായത് വയറിലൂടെ നമ്മളൊരു ക്യാമറ ഘടിപ്പിച്ച്, അതായത് ഒരു 1 സെൻറ്റിമീറ്റർ, മാക്സിമം ഒരു 1 സെൻറ്റിമീറ്റർ നീളമുള്ളൊരു ഇൻസിഷൻ അഥവാ ഒരു മുറിവ് ഉണ്ടാക്കിയിട്ട് അതുവഴി ക്യാമറ ഘടിപ്പിക്കും. പിന്നെ ബാക്കി ചെറിയൊരു ലെസ് ദാൻ ഒരു 5 മില്ലിമീറ്റേഴ്സ് നീളമുള്ള ചെറിയ 3 മുറിവുകൾ ഉണ്ടാക്കി ഇൻസ്ട്രുമെൻറ്റ്സ് അതുവഴി ഘടിപ്പിച്ച് ചെയ്യുന്ന സർജറി, അതാണ് ലാപ്രോസ്കോപ്പിക് സർജറി. ഈ ക്യാമറ ഘടിപ്പിച്ചിരിക്കുന്നത് ഒരു കണക്ട് ചെയ്തത് ഒരു മോണിറ്ററിലോട്ടായിരിക്കും. അപ്പം നമ്മൾ ആ മോണിറ്റർ കണ്ടിട്ടാണ് നമ്മൾ ഈ സർജറി ചെയ്യുന്നത്. മാം, ഈ ഓപ്പൺ സർജറിയും ലാപ്രോസ്കോപ്പി സർജറിയും തമ്മിലുള്ള വ്യത്യാസം എന്താ? എനിക്ക് തോന്നുന്നു ഈ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും അതൊരു സംശയമായിരിക്കും. എന്താണ് ആക്ച്വലി ഇത് തമ്മിലുള്ള വ്യത്യാസങ്ങൾ? ഓപ്പൺ സർജറി എന്ന് പറയുമ്പം നമ്മളൊരു 15 സെൻറ്റിമീറ്ററോളം നീളമുള്ള ഒരു മുറിവാണ് ഉണ്ടാക്കുന്നത് വയറിൽ. അപ്പം അതുവഴിയാണ് നമ്മൾ സർജറി ചെയ്യുന്നത്. അപ്പം ഒരു സർജൻ്റെ കൈകളുണ്ടാവും, ഒരു 2 അസിസ്റ്റൻസും ഉണ്ടാവും. ഒരു അസിസ്റ്റൻ്റ് ഇൻസ്ട്രുമെൻറ്റ്സ് എടുത്ത് തരാനൊക്കെ ഒരാൾ ആ സ്കിൻ, അതായത് ആ തൊലിയുടെ ഭാഗമൊക്കെ മാറ്റി വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം അത്രയും പേരുടെ കൈകളൊക്കെ അവിടെ ഉണ്ടാകുമ്പം നമുക്ക് ഓപ്പറേറ്റിംഗ് ഫീൽഡും വളരെ കുറച്ചേ ഉണ്ടാവുള്ളൂ. ആ ഒരു റെസ്ട്രിക്ഷൻ എന്തായാലും ഒരു ഓപ്പൺ സർജറിയിൽ ഉണ്ടാവും. പക്ഷെ ലാപ്രോസ്കോപ്പി എന്ന് പറയുമ്പം നമ്മൾ ആ ക്യാമറ ഘടിപ്പിച്ച് ആ കാർബൺ ഡയോക്സൈഡ് ഇൻഫ്ലേറ്റ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒത്തിരി സ്പേസ് ഉണ്ടാവും. അതായത് നമ്മൾ തന്നെ വയറിൻ്റെ അകത്ത് ചെന്ന് കാണുന്നതിൻ്റെ അത്രയും ഒരു ക്ലാരിറ്റി ഉണ്ടാവും ഒരു ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യുമ്പം. അപ്പം അതൊരു സർജിക്കൽ അഡ്വാൻറ്റേജ് ആണ്. പിന്നെ ഒരു പേഷ്യൻറ്റിൻ്റെ സൈഡിൽ നിന്ന് നോക്കുകയാണെങ്കിൽ അവർ സർജറി കഴിഞ്ഞിട്ട് നോക്കുമ്പോഴും ആ ഒരു ചെറിയൊരു സ്കാറേ ഉണ്ടാവുള്ളൂ, ആ മുറിവ് 1 സെൻറ്റിമീറ്ററോളം, അത് ചെറിയ ജസ്റ്റ് ഒരു പോറൽ പോലെ ഉണ്ടാവുള്ളൂ. പിന്നെ അവരുടെ റിക്കവറി പീരീഡും, അതായത് നെക്സ്റ്റ് ഡേ തന്നെ, നമ്മളിവിടെ 24 hours പേഷ്യൻറ്റ് സ്റ്റേ ചെയ്യുന്നുള്ളൂ. സർജറി ചെയ്യാൻ വേണ്ടി അന്ന് ദിവസം രാവിലെ വരും, സെക്കൻഡ് ഡേ തന്നെ അവർ ഡിസ്ചാർജും ചെയ്യുന്നുണ്ട്. അപ്പം അവരുടെ ആ റിക്കവറി പീരീഡ് ഇസ് വെരി ഫാസ്റ്റ്. അവർക്ക് 3rd day അല്ലെങ്കിൽ 4th day തന്നെ അവർക്ക് വർക്കിന് പോകാൻ പറ്റും. ആൻഡ് ഒരു പഴയതുപോലെ തന്നെ ഈ ഓപ്പൺ സർജറി ഒക്കെ ചെയ്യുമ്പം അവർ ആ ഒരു എന്താ പറയുക, റെസ്റ്റിംഗ് പീരീഡ് ഒരു 3-4 months റെസ്റ്റ് വേണം എന്നൊക്കെ പറയുന്ന അതൊന്നും ഈ ഒരു ലാപ്രോസ്കോപ്പിക് സർജറിക്ക് ഇല്ല. സോ ആ ഒരു അഡ്വാൻറ്റേജ് എന്തായാലും ഒരു ലാപ്രോസ്കോപ്പിക് സർജറിക്ക് ഉണ്ടാവും. ഈ താക്കോൽ ദ്വാര ശസ്ത്രക്രിയ എന്നാണല്ലോ ലാപ്രോസ്കോപ്പിക്ക് നമ്മൾ പറയുന്നത്. അപ്പോൾ ഇത്രയും ചെറിയൊരു ഹോളിലൂടെ നമുക്ക് വലിയ വലിയ ഫൈബ്രോയിഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ പറ്റും? പിന്നെ നല്ല എത്ര വലിയ സൈസ് ഫൈബ്രോയിഡ്സ് ആണെങ്കിലും നമുക്ക് ലാപ്രോസ്കോപ്പി വഴി തന്നെ അത് റിമൂവ് ചെയ്യാൻ പറ്റും. പക്ഷേ എല്ലാവരുടെയും ഒരു ഡൗട്ട് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും വലിയൊരു സൈസ് ആകുമ്പോൾ അത് എങ്ങനെ പുറത്തെടുക്കും? ഓക്കെ, അത് ഒരു മെയിൻ ഡൗട്ട്. പിന്നെ സെക്കൻഡ് ഡൗട്ട് അവർക്ക് വരുന്നത് എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടാവുമോ, എന്തെങ്കിലും എടുക്കാൻ പറ്റാണ്ട് വരുന്നത്, അല്ലെങ്കിൽ മിസ്സായി പോവാൻ ചാൻസ് ഉണ്ടോ വല്ല ഫൈബ്രോയിഡ്സും. ഇതാണ് മിക്ക പേഷ്യൻസിൻ്റെയും 2 doubts. അപ്പോൾ അതിൽ ഫസ്റ്റ് 1, അതായത് എങ്ങനെ ഇത് എടുക്കുന്നതെന്ന്. നമ്മൾ ഈ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു 1 സെൻറ്റിമീറ്ററിൻ്റെ ഒരു ചെറിയ മുറിവിൽ വേറൊരു മുറിവ് ഇട്ടിട്ട് തന്നെ അതുവഴി നമ്മളൊരു മോർസുലേറ്റർ എന്ന് പറഞ്ഞൊരു ഇൻസ്ട്രുമെൻ്റ് കണക്ട് ചെയ്യും. അപ്പോൾ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു മോട്ടറാണ്. അപ്പം അത് കണക്ട് ചെയ്തിട്ട് ആ ഫൈബ്രോയിഡ് പിടിച്ച് അത് വലി ഓൺ ചെയ്തിട്ടുണ്ടെങ്കിൽ, ആ മെഷീൻ ഓൺ ചെയ്താൽ അത് ജസ്റ്റ് ചെറിയ പീസുകളായിട്ട്, ആ ഫൈബ്രോയിഡ് ചെറിയ പീസുകളായിട്ട് തന്നെ പുറത്തോട്ട് വരും. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനൊരു എക്സ്പീരിയൻസും ഒരു സ്കില്ലും വേണം ആ ഒരു ലാപ്രോസ്കോപ്പിക് സർജറീസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മോട്ടോർ വഴി വരുമ്പോൾ തന്നെ ഇറ്റ് ബിക്കംസ് വെരി ഈസി. നമുക്ക് ചെയ്യാനൊക്കെ അത് വളരെ എളുപ്പമാണ്. അപ്പോൾ അത് മുമ്പൊക്കെ ആണെങ്കിൽ അത് ഓപ്പൺ ചെയ്തിട്ട് അത്രയും വലിയൊരു മുഴ ആണെങ്കിൽ എല്ലാ ഡോക്ടേഴ്സും പറയുന്നത് അത് ഓപ്പൺ ചെയ്യേണ്ടി വരും എന്നുള്ള രീതിയിലാണ് പറയുക. അപ്പോൾ ഇത് ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അത് ലാപ്രോസ്കോപ്പി തന്നെ എടുക്കാം. ഈ ഗൈനക്കോളജി അല്ലെങ്കിൽ ഗൈനക് റിലേറ്റഡ് ആയിട്ടുള്ള ഏതൊക്കെ കണ്ടീഷൻസിലാണ് നമുക്ക് ലാപ്രോസ്കോപ്പിക് സർജറി ഉപയോഗിക്കാവുന്നത്? ലാപ്രോസ്കോപ്പിക് സർജറി എന്ന് പറയുന്നത് തന്നെ ഒരു സ്കിൽ അറ്റൈൻ ചെയ്താലേ ആ സർജറി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പം എനി സർജറീസ്, അത് ഓപ്പൺ ആയാലും ലാപ്രോസ്കോപ്പി ആയാലും അതിനൊരു എക്സ്പീരിയൻസ് ഒക്കെ വേണം. പക്ഷേ ദ തിങ് അബൌട്ട് ലാപ്രോസ്കോപ്പി ഈസ് ആ ഒരു ലേണിംഗ് കർവ് വളരെ വാസ്റ്റ് ആണ്. അപ്പം ഒരു സ്കിൽഡ് ആയിട്ടുള്ള സർജൻ ആണെങ്കിൽ സിസേറിനൊഴിച്ച് ബാക്കി എന്ത് സർജറി ആണെങ്കിലും ലാപ്രോസ്കോപ്പി വഴി ചെയ്യാം. നമ്മൾ കുട്ടീനെ എടുക്കണല്ലോ, അപ്പൊ അത് പറ്റത്തില്ല. ബാക്കി എന്ത് എത്ര സൈസ് ആയിട്ടുള്ള ഫൈബ്രോയിഡ്സ് ആണെങ്കിലും, യൂട്രസ് തന്നെ എത്ര സൈസ് ആണെങ്കിലും, അല്ല ഓവേറിയൻ സിസ്റ്റം എന്താണെങ്കിലും തന്നെ നമുക്കത്
എളുപ്പം തന്നെ എടുക്കാൻ പറ്റും, അത്രയും നല്ല സ്കില്ലും എക്സ്പെർട്ടൈസും ഉണ്ടെങ്കിൽ. ഈ ഏതൊക്കെ കണ്ടീഷൻസ് ലൈക്ക് ഇപ്പൊ യൂട്രസ് റിമൂവൽ അങ്ങനെയൊക്കെ പറഞ്ഞതുപോലെ ഇത് ലിമിറ്റേഷൻ കാണിക്കുന്ന ഏതെങ്കിലും അവസ്ഥകളുണ്ടോ, അല്ലെങ്കിൽ എല്ലാ അവസ്ഥകളിലും നമുക്ക് ലാപ്രോസ്കോപ്പി ചെയ്യാൻ പറ്റുന്നതാണോ? എന്ത് ഗൈനക് റിലേറ്റഡ് അവസ്ഥയാണെങ്കിലും നമുക്ക് ലാപ്രോസ്കോപ്പി വഴി ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, സിസേറിയൻ ഒഴിച്ച് ബാക്കി എന്ത് സർജറി, അതായത് യൂട്രസ് എടുക്കുകയാണെങ്കിലും എത്ര വലിയ മുഴയാണെങ്കിലും, അത് അണ്ടാശയത്തിലുള്ള മുഴയാണെങ്കിലും അല്ലെങ്കിൽ യൂട്രസിലുള്ള മുഴയാണെങ്കിലും നമുക്കത് എളുപ്പം തന്നെ ലാപ്രോസ്കോപ്പി വഴി ചെയ്യാവുന്നതാണ്. അതിന് റിസ്ക്, ഒരു ഓപ്പൺ സർജറിക്ക് ചെയ്യുന്ന റിസ്ക് തന്നെ ലാപ്രോസ്കോപ്പിക്കേ ഉള്ളൂ. പക്ഷെ അതിന് ആകെ വേണ്ടത് സ്കിൽ ഓഫ് ദ ഡോക്ടർ, അതായിരിക്കണം മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ഇപ്പോൾ ലാപ്രോസ്കോപ്പിക് സർജറി തീർച്ചയായിട്ടും നമ്മളൊരു 1 സെന്റിമീറ്റർ ഇൻസിഷൻ ഇട്ടിട്ടാണല്ലോ ചെയ്യുന്നത്. അപ്പം ഇതിന് വരാവുന്ന റിസ്കുകൾ എന്തെല്ലാമാണ്? ഈ ഒരു 1 സെന്റിമീറ്റർ ഉള്ള ഇൻസിഷൻ ഇട്ട് ചെയ്യുന്നത് കൊണ്ട് ഒരു ഓപ്പൺ സർജറിനെ കമ്പയർ ചെയ്യുമ്പം റിസ്ക് കൂടുതലാണെന്ന് ഒരിക്കലും ഇല്ല. ഒരു ഓപ്പൺ സർജറിയിൽ ചെയ്യുന്ന എന്തൊക്കെ റിസ്കുകളുണ്ടോ അതൊക്കെ തന്നെ ലാപ്രോസ്കോപ്പിയിലും ഉണ്ട്. അതിപ്പം എല്ലാ ചെറിയ സർജറി ആണെങ്കിലും അതിന് അതിൻ്റെതായിട്ടുള്ള ചെറിയ റിസ്കുകളുണ്ടാവും. ആ സെയിം റിസ്കുകൾ തന്നെ ലാപ്രോസ്കോപ്പിയിലുള്ളൂ, അല്ലാണ്ട് ഒരു ഡിഫറൻസ് ആയിട്ട് കീഹോൾ ആയതുകൊണ്ട് കൂടുതൽ റിസ്ക് ഉണ്ട് എന്നുള്ള ഒരു കൺസെപ്റ്റാണ് ഒട്ടുമിക്കവർക്കും ഉള്ളത്. അങ്ങനെയൊരു രീതിയില്ല. എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു ഡോക്ടർ ആണെങ്കിൽ തന്നെ അത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ. ഇപ്പൊ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കുള്ളൊരു ഡൗട്ട് ആയിരിക്കും, ഒരു പ്രാവശ്യം ഓപ്പൺ സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ പിന്നീട് എന്തെങ്കിലും ഒരു ആവശ്യം വരുമ്പോൾ ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്നുള്ളത് എന്താണ് ഡോക്ടറിനെ കുറിച്ചുള്ള അഭിപ്രായം? ഇത് മിക്ക പേഷ്യൻസിനും ഉള്ള ഡൗട്ട്സ് ആണ്. അതായത് 2 പ്രാവശ്യമായിട്ടും ഓപ്പൺ സർജറി ചെയ്തിട്ട് നെക്സ്റ്റ് ടൈം ഒരു ലാപ്രോസ്കോപ്പിക്ക് വേണ്ടിയിട്ട് അവർ വരുവാണെങ്കിൽ, അതായത് 2 പ്രാവശ്യം സിസേറിയൻ സർജറിയൊക്കെ ചെയ്തതിന് ശേഷം ഒരു ലാപ്രോസ്കോപ്പിക് സർജറി അവർക്ക് ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ മനസ്സിലൊരു ധാരണ ഉണ്ടാകും, അതായത് അതും ഓപ്പൺ തന്നെ ചെയ്യേണ്ടി വരുമോ എന്നൊരു ഡൗട്ട്. അതൊരിക്കലും അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഓപ്പൺ സർജറി ചെയ്യുമ്പം ഉള്ള ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഉള്ളിലുള്ള അവയവങ്ങളൊക്കെ ഒട്ടി നീക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അത്രയും വലിയൊരു മുറിവാണ് ഇടുന്നത്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഏരിയയിലൊക്കെ ഒട്ടി നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അത് കാരണം ഓപ്പൺ സർജറി ചെയ്യുമ്പം ആ ഭാഗങ്ങൾക്കൊക്കെ ഒരു ഇഞ്ചുറി വരാനുള്ള ഒരു സാധ്യത, അത് മാത്രമേ ഉള്ളൂ ഓപ്പൺ സർജറി ചെയ്യുമ്പം. ലാപ്രോസ്കോപ്പി വഴി നമ്മൾ ക്യാമറ ഘടിപ്പിച്ച് കാണുമ്പം നമുക്ക് ആ ഒട്ടി നിൽക്കുന്ന ഭാഗങ്ങളെല്ലാം തന്നെ ക്ലിയർ ആയിട്ട് നമ്മുടെ കൺമുന്നിൽ തന്നെ കാണാം. അപ്പം അത് ആ ഭാഗങ്ങൾ തൊടാണ്ട് തന്നെ നമുക്ക് സർജറി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രൊസീഡ് ചെയ്യാം, അല്ലെങ്കിൽ ആ ഭാഗങ്ങൾ ക്ലിയർ ആയിട്ട് തന്നെ അതിന്റെ ഡിസെക്ഷൻ ചെയ്തിട്ട്, അതായത് അത് മാറ്റി നിർത്തിയിട്ട് തന്നെ നമുക്ക് പ്രൊസീഡ് ചെയ്യാം ഒരു സർജറി ചെയ്തിട്ട്. അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്യുമ്പോൾ ശരിക്കും ലാപ്രോസ്കോപ്പിയിലെ സൈഡ് എഫക്ട്സ് കുറവാണോ? ഈ ലാപ്രോസ്കോപ്പി എന്ന് പറയുന്നത് തന്നെ നമ്മളൊരു മാഗ്നിഫൈഡ് വ്യൂ ആണ്. ഇപ്പോൾ ഓപ്പൺ സർജറിയിൽ നമ്മൾ നമ്മുടെ കണ്ണുകൊണ്ട് എന്താ കാണുന്നത് അത്രേ കാണുന്നുള്ളൂ. പക്ഷെ ലാപ്രോസ്കോപ്പിയിൽ നമ്മൾ ആ ടിഷ്യൂ എല്ലാം മാഗ്നിഫൈഡ് ആയിട്ടാണ് കാണുന്നത്. നമ്മൾ യൂസ് ചെയ്യുന്ന ക്യാമറയും മോണിറ്റർ എല്ലാം ഹൈ ഡെഫിനിഷൻ HD ക്യാമറാസ് ആണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്ന ഈ ഒരു ക്യാമറയാണെങ്കിലും HD, ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് അവരുടെ വീട്ടിലിരിക്കുന്നത് ഒരു HD ഡിവൈസാണ്, മോണിറ്റർ ആണെങ്കിൽ അവർ കാണുന്നത് അത്രയും ക്ലാരിറ്റിയോട് കൂടിയായിരിക്കും. ഇപ്പം സെയിം തന്നെയാണ് നമ്മൾ ലാപ്രോസ്കോപ്പിയിലും കൂടെ കാണുന്നത്. ടിഷ്യൂ എല്ലാം നല്ല പ്രിസൈസ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും. ഓരോ ബ്ലഡ് വെസൽസും നമ്മൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്. അപ്പം നമുക്ക് ഓരോന്നും ഡീൽ ചെയ്യാൻ, അതായത് സർജറി പ്രൊസീഡ് ചെയ്യുമ്പോഴും ആ വെസൽസിനെയൊക്കെ പിടിക്കാനൊക്കെ നമുക്ക് എളുപ്പം തന്നെ പറ്റും. അത്രയും ക്ലാരിറ്റിയോട് കൂടി നമുക്ക് അതൊക്കെ കാണാൻ പറ്റും. അപ്പം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കാരണം ഉണ്ടാകുന്ന ബ്ലഡ് ലോസ് ഒക്കെ ഒത്തിരി കുറവായിരിക്കും. നമ്മുടെ ഹാൻഡിലിംഗ്, അതായത് ആ ടിഷ്യൂ ഹാൻഡിൽ ചെയ്യുന്നതും വളരെ പ്രിസൈസ് ആയിട്ടാണ് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്. ഓപ്പൺ സർജറീസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഹോൾ കൈ അതിൽ ആ പേഷ്യന്റിന്റെ വയറിന്റെ അകത്തായിരിക്കും ഉണ്ടാവുക. അപ്പൊ അതുവഴിയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പൊ അത്രയും ഹാൻഡിലിംഗ് ഒക്കെ കുറവാണ് നമ്മൾ ഈ ലാപ്രോസ്കോപ്പി വഴി ചെയ്യുമ്പോൾ. അപ്പം അതിന്റെ ഒരു അഡ്വാൻറ്റേജ് എന്തായാലും ഒരു ലാപ്രോസ്കോപ്പിയിൽ ഉണ്ടാവും. മാത്രമല്ല ഈ വിഷൻ അത്രയും ക്ലാരിറ്റിയോട് കൂടി കാണുമ്പം നമ്മുടെ ചെയ്യാനുള്ള സർജറി ചെയ്യാനുള്ള ഈസും വളരെ അധികമാണ്. ഈ പേഷ്യന്റിന് എന്തെല്ലാം ഇൻസ്ട്രക്ഷൻസ് ആണ് നമ്മൾ കൊടുക്കുന്നത് ലാപ്രോസ്കോപ്പിക് സർജറിക്ക് മുൻപ്? ഡിഫറൻസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ലാപ്രോസ്കോപ്പിക് പേഷ്യൻസിന് നമ്മൾ ഫസ്റ്റ് അവരെ നമ്മളുടെ അടുത്ത് കാണാൻ വരുമ്പം നമ്മളവരെ ഒരു സർജറി ആവശ്യമുണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളവർക്ക് കുറച്ച് ബ്ലഡ് ടെസ്റ്റുകൾ ചെയ്യും, റൂട്ടീൻ ആയിട്ടുള്ള ചെയ്യുന്ന ബ്ലഡ് ടെസ്റ്റുകൾ. ബ്ലഡ് ടെസ്റ്റ് എല്ലാം ചെയ്തിട്ട് അവർ അനസ്തീഷ്യ ഡോക്ടറെ ഒന്ന് കണ്ട് അവരുടെ ചെക്കപ്പ് എല്ലാം, അവർക്ക് എന്തെങ്കിലും കാർഡിയാക് ഇഷ്യൂ വല്ലതും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ തൈറോയിഡ് ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തതിന് ശേഷം അവർ സർജറിക്ക് വരുന്നത് ആ സർജറിൻ്റെ ഡേറ്റിൻ്റെ മോർണിംഗ് അവേഴ്സിലാണ്. അപ്പോഴാണ് അവർ അഡ്മിഷന് വരുന്നത് തന്നെ. അപ്പോൾ അവർ തലേദിവസം നൈറ്റ് ഒരു 10 o'clock ഫുഡ് എന്തെങ്കിലും കഴിച്ചതിന് ശേഷം നെക്സ്റ്റ് ഡേ മോർണിംഗ് വന്ന് അഡ്മിറ്റായിട്ട് അന്ന് സർജറി കഴിഞ്ഞാൽ അതിൻ്റെ പിറ്റേ ദിവസം, അതായത് 24 hours പോസ്റ്റ് സർജറി
ആ പേഷ്യന്റ് ഇവിടെ താമസിച്ചാൽ മതി. സോ അത് തന്നെ അവരുടെ മനസ്സിൽ ഒരു റിലീഫാണ്. കാരണം പഴയതുപോലെ ഓപ്പൺ സർജറി ചെയ്യുമ്പം ഒരു 1 വീക്ക് ഒക്കെ ഹോസ്പിറ്റലിൽ സ്റ്റേ എന്ന് പറയുമ്പം ആ ഫാമിലി ഫുൾ അതിൽ ഇൻവോൾവ് ആവുന്നുണ്ട്. അവരുടെ ആ ഡേ ടു ഡേ ആക്ടിവിറ്റീസ്, ആ ഒരു സർജറി ചെയ്യുന്ന പേഷ്യന്റിന്റെ മാത്രമല്ല അവരുടെ റിലേറ്റീവ്സിന്റെ ഒക്കെ ഡേ ടു ഡേ ആക്ടിവിറ്റീസ് അതിൽ എഫക്റ്റഡ് ആവുന്നുണ്ട്. ലാപ്രോസ്കോപ്പി നെക്സ്റ്റ് ഡേ തന്നെ അവർക്ക് വീട്ടിൽ പോകാന്ന് പറയുമ്പോൾ തന്നെ ദേ ആർ ഹാപ്പി. അപ്പൊ ഇവിടെ തന്നെ നോക്കുകയാണെങ്കിൽ സെക്കൻഡ് ആ സർജറി കഴിഞ്ഞ നെക്സ്റ്റ് ഡേ നമ്മൾ പേഷ്യൻസിനോട് കോറിഡോറിലൂടെ നടക്കാനാണ് പറയുക, ആംബുലേഷൻ. അതായത് എത്രയും വേഗം അവരുടെ റിക്കവറി പീരീഡ് ബെറ്റർ ആക്കുക, അതാണ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ഒരു സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇപ്പൊ മാം പറഞ്ഞല്ലോ ലാപ്രോസ്കോപ്പിക് സർജറി കഴിഞ്ഞ പേഷ്യന്റിന് ഹോസ്പിറ്റൽ സ്റ്റേ കുറച്ച് മതി എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് വൂണ്ട് ഹീലിംഗിലും ഈ ഓപ്പൺ സർജറി ആയിട്ട് എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? എടുക്കുന്ന ടൈമിലും സ്യൂച്ചറിന്റെ കാര്യത്തിലൊക്കെ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ? ഇപ്പം ഏറ്റവും കൂടുതൽ ഡിഫറൻസ് ഓപ്പൺ സർജറിയും ലാപ്പുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വരുന്നത് തന്നെ ആ ഒരു വൂണ്ടിന്റെ പ്രശ്നമാണ്. അത്രയും വലിയൊരു മുറിവാണ് നമ്മൾ ഇടുന്നത്, അപ്പൊ അത്രയും തന്നെ നമ്മൾ സ്റ്റിച്ചും ചെയ്ത് ഇടണം. അപ്പം ആ ഒരു വൂണ്ട് വരുമ്പം ചാൻസസ് ഓഫ് ഈ ഹെർണിയൊക്കെ വരാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പം അതുകൊണ്ടാണ് മിക്ക ഡോക്ടേഴ്സും പറയുന്നത് ഇത്ര നാളത്തേക്ക്, അതായത് കുറച്ച് മാസങ്ങളോളം റെസ്റ്റ് വേണം ആ മുറിവ് ഉണങ്ങാൻ വേണ്ടിയിട്ട്, സോ ദാറ്റ് അവർക്ക് ഭാവിയിൽ ആ ഹെർണിയുടെ ബുദ്ധിമുട്ടുകളൊന്നും വരാണ്ടിരിക്കാനും ആ മുറിവ് നന്നായി ഹീൽ ചെയ്ത് വരാനും. പക്ഷേ കീ ഹോൾ സർജറി, അതായത് ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യുമ്പം മുറിവാകെ 1 സെന്റിമീറ്ററേ ഉള്ളൂ. നമ്മുടെ ശരീരത്തിൽ ഒരു ചെറിയൊരു പോറൽ പറ്റിയാൽ നമ്മൾ അതിന് അത്ര കാര്യമായിട്ട് എടുക്കത്തില്ലല്ലോ. അപ്പോൾ ആ ഒരു പോറൽ മാത്രമേ ഉണ്ടാവുള്ളൂ, അത് എളുപ്പം തന്നെ ഹീൽ ചെയ്തോളൂ. ഒരു ഡയബറ്റിക് പേഷ്യൻ്റ് ഒക്കെ ആണെങ്കിൽ അപ്പോൾ അവരുടെ ഷുഗർ ലെവൽസ് എല്ലാം കൺട്രോളിലാണെങ്കിൽ ലാപ്രോസ്കോപ്പിയിലെ വൂണ്ട് ഹീലിംഗ് ഇസ് മച്ച് ബെറ്റർ കമ്പയർഡ് ടു ആൻ ഓപ്പൺ സർജറി. ഓക്കെ, അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ പോലെ ഫ്യൂച്ചറിൽ ഡിഫറൻസ് ഉണ്ടാവുമോ ഈ ഓപ്പൺ സർജറിയിലും ലാപ്രോസ്കോപ്പിക് സർജറിയില്? കേട്ടിട്ടുണ്ട് ഇങ്ങനെ തന്നെ പോകുന്ന സ്യൂച്ചേഴ്സ് ആണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. നമ്മൾ കൂടുതലും ലാപ്രോസ്കോപ്പിയിൽ യൂസ് ചെയ്യുന്നത് ഇൻസ്ട്രുമെന്റ്സ് അത് തനിയെ കരിയിച്ച് തന്നെ കളയുന്നതാണ്. അപ്പൊ സ്യൂച്ചേഴ്സ് നമ്മൾ യൂസ് ചെയ്യുന്നത് കുറവാണ്. പിന്നെ നമ്മൾ ടിഷ്യൂ ഹാൻഡിൽ ചെയ്യുന്നതും വളരെ കുറവാണ് ലാപ്രോസ്കോപ്പിയിൽ. ഒരു നീണ്ട ഇൻസ്ട്രുമെന്റ് ആണ് യൂസ് ചെയ്യുന്നത്, അതിന്റെ ടിപ്പ് മാത്രമാണ് നമ്മൾ ഓപ്പൺ ചെയ്ത് ക്ലോസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പം ആ ഒരു വഴിയാണ് നമ്മൾ ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അത്രയും ടിഷ്യൂ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുള്ളു. അപ്പൊ അത്രയും സ്യൂച്ചറിങ്ങും അത്രയും കുറവാണ്. അപ്പം അധികം നമ്മൾ സ്യൂച്ചർ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പൊ അത്രയും പെയിൻ ഒക്കെ ചാൻസ് ഒക്കെ കൂടുതലാണ്. ഇതിൽ സ്യൂച്ചേഴ്സ് ഒക്കെ യൂസ് ചെയ്യുന്നത് വളരെ കുറവാണ്. ഇത്രയും എഫക്റ്റീവ് ആയിട്ടുള്ള ലാപ്രോസ്കോപ്പിയുടെ കോസ്റ്റ് എഫക്റ്റീവ് വരുമ്പോൾ എങ്ങനെയാണ്? ഈ ലാപ്രോസ്കോപ്പിന്റെ കോസ്റ്റിന്റെ മെയിൻ പ്രശ്നം വരുന്നത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇൻസ്ട്രുമെന്റ്സും ആ ക്യാമറയും ആ സെറ്റപ്പിന് എല്ലാം തന്നെ അതിൻ്റെ മെയിൻ്റനൻസിൻ്റെ ഒക്കെ ഇഷ്യൂസ് വരും. അപ്പം അതിന് ആ ഒരു കാരണം കൊണ്ടാണ് ലാപ്രോസ്കോപ്പിൻ്റെ കോസ്റ്റ് വൈസ് ഒരു ഡിഫറൻസ് വരുന്നത്. പക്ഷേ അത് കമ്പയർ ചെയ്യുകയാണെങ്കിലും ആ പേഷ്യൻറ്റിൻ്റെ ഹെൽത്ത് വൈസ് പിന്നെ അവരുടെ റിക്കവറി പീരീഡ് വൈസ് നോക്കുകയാണെങ്കിലും പിന്നെ സർജൻ്റെ അഡ്വാൻറ്റേജ് ആ ക്ലാരിറ്റിയോടെ കാണാൻ പറ്റുന്നതും സർജറി ചെയ്യാൻ പറ്റുന്നതും നോക്കുകയാണെങ്കിൽ ഇൻ എനി വേസ് ലാപ്രോസ്കോപ്പി ഈസ് ബെറ്റർ. ലാപ്രോസ്കോപ്പി കഴിഞ്ഞ പേഷ്യൻസ് എന്തെങ്കിലും കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ടോ? ഒരു ലാപ്രോസ്കോപ്പിക് സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ആ പേഷ്യന്റിന് സെൽഫ് തന്നെ അവർ വെരി കംഫർട്ടബിൾ ആയിരിക്കും. അവർ തന്നെ എഴുന്നേറ്റ് വാഷ്റൂമിൽ പോവുകയാണെങ്കിലും നടക്കാനാണെങ്കിലും കോറിഡോറിലൂടെ അവർ കോൺഫിഡൻ്റ് ആയിരിക്കും. അപ്പം അവർ ജോലിക്കും എല്ലാം പോയി തുടങ്ങുമ്പോൾ അവർ ഫുഡ് ഹാബിറ്റ്സും ലൈഫ് സ്റ്റൈൽ എല്ലാം അവരുടെ സർജറിക്ക് ജസ്റ്റ് ബിഫോർ ഡേ വരെ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെയായിരിക്കും. പക്ഷെ ഒരു ഓപ്പൺ സർജറി ഒക്കെ ചെയ്യുകയാണെങ്കിൽ അവർ ഒത്തിരി നാളത്തേക്ക് റെസ്റ്റ് ആയിരിക്കും, ഒരു 3-4 മന്ത്സോളം റെസ്റ്റ് ആയിരിക്കും. ആ വൂണ്ട് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടും ചാൻസ് ഓഫ് ഹെർണിയ എല്ലാം ഡിക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് റെസ്റ്റിലായിരിക്കും. ആ റെസ്റ്റിംഗ് പീരീഡിൽ അവർ ജോലിക്ക് പോകത്തില്ല, പിന്നെ അവർ ഫുഡ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ തന്നെ അവർ റെസ്റ്റ് ചെയ്യുകയാണ്. അവരുടെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറവാണ്. അപ്പം ദർ ഇസ് എ ചാൻസ് ഫോർ എന്താ പറയുക, ഒരു വെയിറ്റ് ഗെയിൻ. അപ്പം ഈ ലാപ്രോസ്കോപ്പി ചെയ്യുകയാണെങ്കിൽ അവർ നോർമൽ ലൈഫ് സ്റ്റൈൽ തന്നെയായി. അപ്പം ദർ ഇസ് നോ ക്വസ്റ്റ്യൻ ഓഫ് വെയിറ്റ് ഗെയിനേ ഇല്ല അവിടെ. ഓക്കെ, അപ്പം അതൊരു അഡ്വാൻറ്റേജ് ആണ് അവർക്ക്. അങ്ങനത്തെ ഒരു റെസ്ട്രിക്ഷൻസും തന്നെ വെക്കാറില്ല നമ്മൾ ഈ ലാപ്രോസ്കോപ്പിക് സർജറി കഴിഞ്ഞിട്ട് അവർ വീട്ടിലോട്ട് പോവുകയാണെങ്കിൽ, ബിക്കോസ് അതൊക്കെ അവരുടെ ലൈഫ് സ്റ്റൈലിനെ നമ്മളൊരു ഒരു തടസ്സം വരുത്തുകയാണ്. അപ്പം ദർ ഇസ് നത്തിങ് ലൈക് ദാറ്റ്. ഒരു സർജറി കഴിഞ്ഞിട്ട് അവർ വീട്ടിൽ പോയിട്ട് മുമ്പ് എങ്ങനെയായിരുന്നു ദ സെയിം വേ അങ്ങനത്തെ ജോലിയൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ തന്നെ ഒരു ബക്കറ്റ് വെള്ളം വരെയുള്ള ഒരു വെയിറ്റ് ഒക്കെ പൊക്കുകയാണെങ്കിൽ ദർ ഇസ് നോ ഇഷ്യൂ. അതിനൊന്നും ഒരു കുഴപ്പമില്ല. കാരണം അതെല്ലാം സ്റ്റിച്ച് ചെയ്ത് നമ്മൾ ആ ഒരു ഞാൻ പറഞ്ഞില്ലേ അത്രയും ലെയേഴ്സ് ഓഫ് വയറിന്റെ അത്രയും ലെയേഴ്സ് നമ്മൾ
സ്റ്റിച്ച് ചെയ്തിടുന്നില്ല. അത്രയും ചെറിയൊരു മുറിവ് ഇടുന്നുള്ളൂ. ഭാരം പൊക്കുമ്പോഴെല്ലാം ഈ ഓപ്പൺ സർജറി ചെയ്തതാണെങ്കിൽ ഹെർണിയ വരാനുള്ള ചാൻസസ് ഉണ്ട്. പക്ഷെ അത് ലാപ്രോസ്കോപ്പിയിൽ ഇല്ല. അപ്പൊ അതുകൊണ്ട് അവര് വെയിറ്റ് പൊക്കുന്നതിനൊന്നും ഒരു പ്രശ്നമേ ഇല്ല. അവര് പൊക്കുന്നതിന് അപ്പൊ നമ്മൾ പേഷ്യൻസിനോട് പറയുമ്പോ തന്നെ അപ്രോക്സിമേറ്റ് വെയിറ്റ് വെച്ചിട്ട് നമ്മൾ പറയും. ഇത്ര വരെ പോക്കുന്നതിനൊന്നും പ്രശ്നമില്ല. ലോങ് ഡിസ്റ്റൻസ് ട്രാവലിംഗ് ഒന്നും അങ്ങനെയുള്ള പേഷ്യൻസ് നമുക്ക് ഇവിടെ ആക്ച്വലി ദുബായിൽ നിന്നൊക്കെ പേഷ്യൻസ് വരുന്നുണ്ട്. അവര് നെക്സ്റ്റ് ഡേ തന്നെ ഫ്ലൈറ്റിന് ട്രാവൽ ചെയ്യുന്നതിന് കുഴപ്പമില്ല. ബൈ ട്രെയിൻ ആണെങ്കിലും കാർ ആണെങ്കിലും ഒന്നും കുഴപ്പമില്ല. പക്ഷെ ഡിപെൻഡ്സ് അപ്പോൺ ദ സർജറി ടൈപ്പ്. അപ്പം ഒത്തിരി അങ്ങ് മേജർ സർജറി കുറച്ച് ടൈം എടുത്തിട്ട് ചെയ്യേണ്ട ലാപ്രോസ്കോപ്പിക് സർജറി ആണെങ്കിൽ നമ്മൾ ചിലപ്പം അതിൻ്റെ ഒരു റെസ്ട്രിക്ഷൻ മാത്രം കൊടുക്കും. നോർമൽ ഒരു ഹിസ്റ്റെറക്ടമി, അതായത് യൂട്രസ് എടുക്കുന്ന ഓപ്പറേഷനോ ഓവറിയിൽ സിസ്റ്റം എടുക്കുന്നത് അങ്ങനത്തെയൊക്കെ ഒരു സിമ്പിളായിട്ട് പറ്റുന്ന സർജറീസിനൊക്കെ നെക്സ്റ്റ് ഡേ തന്നെ പോകാം. അവർക്ക് ഏത് റൂട്ട് വഴി തന്നെ ബൈ റോഡ് ഓർ കാർ ഓർ ഫ്ലൈറ്റ് അവർക്ക് പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല. മാം, എന്താണ് ഈ സൺറൈസ് ടെക്നിക്? ഒരുപാട് കേട്ടേക്കുന്ന ഒന്നാണ്. കാരണം ഏഷ്യയിലെ തന്നെ ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്ന ഒരു കീ ഹോൾ സർജറി ചെയ്യുന്ന ഒരു ഹോസ്പിറ്റലാണല്ലോ. എന്താണ് ഈ സൺറൈസ് ടെക്നിക്? ഈ സൺറൈസ് ടെക്നിക് എന്ന് പറയുന്നത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ തന്നെ സർജറീസ്, അതായത് ലാപ്രോസ്കോപ്പിക് സർജറീസ് ചെയ്ത് അതിൻ്റെ ബെസ്റ്റ് വേ എങ്ങനെ ഒരു ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യാൻ പറ്റുന്നത് അത് കണ്ടുപിടിച്ചതിന് ശേഷം ആ ഒരു വേ സ്റ്റാൻഡേർഡൈസ് ചെയ്ത് വരുന്നതാണ് ഈ സൺറൈസ് ടെക്നിക്. അപ്പോൾ ഒരു സൺറൈസ് ടെക്നിക് ഫോളോ ചെയ്യുന്ന പല ഡോക്ടേഴ്സ് ഇന്ത്യയിൽ തന്നെയല്ല, അറൗണ്ട് ദ വേൾഡ് തന്നെയുണ്ട്. അപ്പം അവരുടെയൊക്കെ ഒരു അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടെക്നിക്ക് വഴി ഒരു സർജറി ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സർജറി അത്രയും സിമ്പിളായിട്ടും എക്സ്പേർട്ടായിട്ടും ചെയ്യാൻ പറ്റും, അത്രയും പ്രിസൈസ് ആയിട്ട് ചെയ്യാൻ പറ്റും. മാമിൻ്റെ കരിയറിൽ ഏറ്റവും ടഫസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള കേസ് എന്തായിരുന്നു ഈ സർജറി ഫേസ് ചെയ്യുമ്പോൾ? അതിപ്പം എന്ത് സർജറി ആണെങ്കിലും അഡിഷൻസ്, അതായത് ഈ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന വൻകുടൽ അല്ലെങ്കിൽ യൂട്രസ് ആയിട്ടോ ഓവറീസിലായിട്ടോ ഒട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ ആയിട്ടുള്ള സിറ്റുവേഷൻസ് പല കേസിലും വരാം. അതായത് എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് ഒരു കോമൺ ആയിട്ടുള്ളൊരു ഡിസീസാണ്. അതായത് യൂട്രസിൻ്റെ അകത്തുള്ള ലെയറിനാണ് എൻഡോമെട്രിയം എന്ന് പറയുന്നത്. ആ ഒരു ടിഷ്യു യൂട്രസിൻ്റെ പുറത്ത്, അതായത് അണ്ടാശയത്തിൻ്റെ അകത്തോ പുറത്തോ അല്ലെങ്കിൽ വൻകുടലിൻ്റെ ആ ഏരിയയിൽ വന്ന് പിന്നെ മാസം മാസം ബ്ലീഡിങ് ഉണ്ടാവുമ്പം അവിടുന്ന് ബ്ലഡ് ഷെഡ് ചെയ്ത് വന്നിട്ട് ആ ഒരു ഭാഗത്തെല്ലാം ഒട്ടിപ്പിടിച്ച് നിൽക്കാനുള്ള ചാൻസ് ഉണ്ട്. അതാണ് എൻഡോമെട്രിയോസിസ്. അതിന് പല അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ചിട്ട് അത് ഏറ്റവും മാക്സിമം ലെവൽ വരെ എത്തി ഫുൾ യൂട്രസും എല്ലാം തന്നെ ഒട്ടിപ്പിടിച്ച് നിന്ന് നമുക്കൊന്നും കാണുമ്പോൾ, ലാപ്രോസ്കോപ്പി ആണെങ്കിലും കാണുമ്പോൾ ഒന്നും തന്നെ മനസ്സിലാവാത്ത രീതിയിലായിരിക്കും അത് നിൽക്കുക. അത് ഡിസെക്ട് ചെയ്തിട്ട് ആ ഒരു ഓവറി യൂട്രസ് എല്ലാം സെപ്പറേറ്റ് ആയിട്ട് മാറ്റിവെക്കാൻ തന്നെ അതിനൊരു സ്കില്ലാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അപ്പം ആ സ്കിൽ അറ്റൈൻ ചെയ്യണമെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത്രയും എക്സ്പീരിയൻസ് വേണം. ഈ എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് ഇത്രയും കോമൺ ആണ്. ഈ കേരളത്തിലാണെങ്കിലും ഈ തമിഴ്നാട്ടിൽ നിന്നൊക്കെ പേഷ്യൻസ് റെഫർ ചെയ്ത് വരുമ്പോഴും അത്രയും കോമൺ ആയിട്ടുള്ള അസുഖമാണ്. അത് കൂടുതലും കാണുന്നത് ഈ യങ് ആയിട്ടുള്ള പിള്ളേരിൽ കാണുന്ന എൻഡോമെട്രിയോസിസ് എന്ന് പറയുന്നത് അത്രയും എഫക്റ്റഡ് ആയിട്ട് അവർക്ക് പിന്നെ പ്രഗ്നൻസിക്ക് വേണ്ടിയിട്ടുള്ള ഡിഫിക്കൽട്ടീസ് അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ സമയത്തുള്ള പെയിൻ അതൊക്കെ അത്രയും സിവിയർ ആയിട്ടാണ് അവർക്കൊരു സർജിക്കൽ പ്രൊസീജിയറിന് വേണ്ടിയിട്ട് വരുന്നത്. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻസിലുള്ള ഡിസെക്ഷൻ, അതായത് ആ ടിഷ്യു ഹാൻഡിൽ ചെയ്തിട്ട് ചെയ്യുന്ന ഓപ്പറേഷൻസിന് അത്രയും ഒരു എന്താ പറയുക സ്കില്ലും അത്രയും എക്സ്പീരിയൻസും ഉണ്ടെങ്കിൽ അങ്ങനത്തെ സർജറീസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം എൻഡോമെട്രിയോസിസ് പോലത്തെ അസുഖങ്ങളാണ് എല്ലാ സർജറീസും എന്താ പറയുക അതിൻ്റെതായിട്ടുള്ള റിസ്കുകളുണ്ട്. പക്ഷെ എൻഡോമെട്രിയോസിന് ഉണ്ടാവുന്ന റിസ്കുകൾ കൂടുതലായതുകൊണ്ട് അതിൻ്റെ സർജറീസ് ആയിരിക്കും ഏറ്റവും ഡിഫിക്കൾട്ട് ആയിട്ടുള്ള സർജറീസ്. ചില എൻഡോമെട്രിയോസിസ് വെരി സിമ്പിൾ ആയിരിക്കും, ചെറിയ സിസ്റ്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പൊ ആ സിസ്റ്റ് നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ വിൽ ബി ബെറ്റർ എനഫ്. പക്ഷേ സിവിയറിറ്റി ഓഫ് എൻഡോമെട്രിയോസിസ് മാറി വരാം. അതും ആ ഒരു സർജറി എൻഡോമെട്രിയോസിന്റെ സർജറി ചെയ്ത് കഴിഞ്ഞ് 6 മന്ത്സ് അവർക്ക് ഒരു ട്രീറ്റ്മെന്റ് കൊടുക്കും. അതായത് എല്ലാ ഹോർമോൺസും ഷട്ട് ഡൗൺ ചെയ്തിട്ട് നമ്മൾ ഒന്നുകൂടി ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സർജറീൻ്റെ എഫക്റ്റും കൂടി ഒന്ന് കംപ്ലീറ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് ആണ്. സോ ദാറ്റ് അവർക്ക് ഇനി ഒരു പ്രഗ്നൻസി ആണ് അവരുടെ മെയിൻ ഇഷ്യൂ വരുന്നതെങ്കിൽ പ്രഗ്നൻസിക്ക് വേണ്ടി ട്രൈ ചെയ്യാനുള്ളതൊക്കെ. അപ്പം ഈ എൻഡോമെട്രിയോസിസ് അസുഖം വന്നിട്ടുണ്ടെങ്കിൽ അത് വീണ്ടും വീണ്ടും വരാനുള്ളൊരു ചാൻസ് കൂടുതലാണ്. അതിൻ്റെ കംപ്ലീറ്റ് ക്യൂർ എന്ന് പറയുന്നത് ആ രണ്ട് ഓവറീസ് നമ്മൾ എടുത്ത് കളയണം. അപ്പം ആ എന്നാലേ ആ ഹോർമോണിൻ്റെ പ്രൊഡക്ഷൻ നിൽക്കുള്ളൂ. ബേസിക്കലി ഒരു ഹോർമോണൽ ഇഷ്യൂ കാരണമായതുകൊണ്ട് അപ്പം അത് നമ്മളൊരു യങ് ഗേൾ ആണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല, കാരണം അവരുടെ ലൈഫ് അപ്പം സ്റ്റാർട്ട് ചെയ്യുന്നല്ലേ ഉള്ളൂ. അപ്പോൾ ഒരു ഏജ് കഴിഞ്ഞ് ഒരു 45+ ഒക്കെ ആണെങ്കിൽ നമുക്ക് ആ ഓവറീസും എടുത്തിട്ട് അത് യൂട്രസിനെയും ബാധിച്ചിട്ടുണ്ടെങ്കിൽ യൂട്രസും എടുത്തിട്ടുള്ള സർജറി ചെയ്യാം. പിന്നെ ഓരോ സർജൻസിനും ഡിഫറൻസ് ഉണ്ടാവും അവരുടെ കരിയറിൽ
അവരുടെ ഡിഫറൻസ് ഉണ്ടാവും. ഇപ്പം എന്റെ ഇപ്പത്തെ പ്രസന്റ് അങ്ങനത്തെ സർജറീസ് ആണ് ഒരു ചാലഞ്ചിങ് ആയിട്ട് വരുന്നത്. ഇപ്പം ഒരു അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സർജന് ഒരു കാർസിനോമ അങ്ങനത്തെ കേസുകൾ, അതിപ്പോ പല സർജൻസിനും പലതും ആയിരിക്കും ഒരു ചാലഞ്ചിങ് ആയിട്ട് വരുന്ന കേസുകളും. ഇപ്പൊ ഇങ്ങനെ എൻഡോമെട്രിയോസിസിനൊക്കെ ഉള്ള സർജറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര നാൾ കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് പ്രഗ്നൻസി അങ്ങനെയുള്ള കാര്യങ്ങളിലോട്ടൊക്കെ ട്രൈ ചെയ്യാൻ പറ്റും? ഒരു എൻഡോമെട്രിയോസിസ് ബാധിച്ചിരിക്കുന്ന ഒരു പേഷ്യന്റിന് സർജറി കഴിഞ്ഞ ഉടനെയാണ് അവരുടെ ഏറ്റവും ബെസ്റ്റ് ടൈം ടു കൺസീവ് പ്രഗ്നന്റ് ആവാൻ വേണ്ടിയിട്ട്. കാരണം ആ സമയത്താണ് അത്രയും നമ്മൾ എത്ര ബാധിച്ചിട്ടുണ്ടോ ആ എഫക്റ്റഡ് ഏരിയ എല്ലാം നമ്മൾ മാറ്റി ക്ലീൻ ആക്കിയിട്ട് തന്നെ വെക്കുന്നത്. പക്ഷെ ചില സിറ്റുവേഷൻസിലൊക്കെ അത് ഒത്തിരി ബാധിച്ചിട്ടുണ്ടാവും. അപ്പം ഇൻ സച്ച് സിറ്റുവേഷൻസ് നമ്മൾ ഒരു ട്രീറ്റ്മെൻറ്റ്, മെഡിക്കൽ ട്രീറ്റ്മെൻറ്റ് കൂടെ കൊടുത്ത് അവരെ ബാക്കിയുള്ള ആ ഹോർമോൺസിനെയും കൂടി ഒന്ന് സപ്രസ് ചെയ്തിട്ട് പിന്നെയും ഒരു സർജറി വെച്ചിട്ട് നമുക്ക് നോക്കാം എത്ര അത് എഫക്റ്റീവ് ആയിട്ടുണ്ടോ എന്ന്. സോ അങ്ങനെ ഒരു ഒരു ടു ടൈംസ് ഒരു സർജറി ചിലപ്പം ചെയ്യേണ്ടി വരും. പക്ഷെ സെക്കൻഡ് ടൈം അതൊരു ജസ്റ്റ് ഒരു റീലുക്ക് അത്രമാത്രമായിട്ട് ചെയ്യേണ്ടി വരും. പക്ഷേ എനി ടൈം സർജറി കഴിഞ്ഞ ഉടനെയാണ് എൻഡോമെട്രിയോസിന് ഏറ്റവും ബെസ്റ്റ് ടൈം ടു ബി പ്രെഗ്നന്റ്. യൂട്രസിൽ കാണുന്ന മുഴകൾ, ഫൈബ്രോയിഡ്സ് എല്ലാം ക്യാൻസർ ആവണമെന്ന് നിർബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് ലാപ്രോസ്കോപ്പി വഴി റിമൂവ് ചെയ്യാൻ പറ്റുന്നതാണോ? ഈ ക്യാൻസർ ആണോ എന്ന് ഡൗട്ട് ഉണ്ടെങ്കിൽ തന്നെ നമ്മൾ അത്രയും പ്രിക്കോഷ്യസ് ആയിരിക്കും ഒരു സർജറി ചെയ്യുമ്പം. അതായത് ആ ഒരു ഇപ്പോൾ ഫൈബ്രോയിഡ് ആണെങ്കിൽ അത് ഓവറിയിലാണെങ്കിലും യൂട്രസിലാണെങ്കിലും തന്നെ ഇപ്പം അതിൻ്റെ ഇഷ്യൂ വരുന്നത് സർജറി ചെയ്യുന്ന ടൈമിലും പിന്നെ അത് പുറത്തോട്ട് എടുക്കുന്ന സമയത്തുമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ആ മോർസിലേറ്റർ എന്ന് പറഞ്ഞ ആ ഇൻസ്ട്രുമെൻറ്റ് യൂസ് ചെയ്തിട്ട് ചെറിയ പീസ് ആക്കിയിട്ടാണ് നമ്മളത് പുറത്തെടുക്കുന്നത് ഫൈബ്രോയിഡ്സൊക്കെ. പക്ഷേ ഈ ക്യാൻസർ ആണെന്ന് നമ്മൾ സസ്പെക്ട് ചെയ്യുമ്പം നമ്മൾ എന്താ ചെയ്യാറെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് എടുക്കുന്ന സമയത്ത് ചിലപ്പോൾ അത് ചെറിയ കഷ്ണങ്ങളായിട്ട് ചെറിയ പീസ് വല്ലതും വീണിട്ടുണ്ടെങ്കിൽ അത് ക്യാൻസറിൻ്റെ ഒരു സസ്പെക്ട് ചെയ്യുന്ന സമയമാണെങ്കിൽ അത് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. സോ അങ്ങനത്തെ സിറ്റുവേഷൻസ് വരുമ്പം നമ്മളൊരു എൻഡോ ബാഗ് യൂസ് ചെയ്യും. അതായത് ഒരു ഒരു കവർ പോലെ ആ കവർ വയറിൻ്റെ അകത്തോട്ട് ഇട്ടതിന് ശേഷം അത് അതിൻ്റെ അകത്ത് ഗ്യാസ് നിറച്ചിട്ട് ഈ എടുത്തിരിക്കുന്ന ഫൈബ്രോയിഡ് അല്ലെങ്കിൽ ഓവറിയിൽ എന്താണ് ഇഷ്യൂ അതെടുത്ത് അത് ആ ബാഗിൻ്റെ അകത്തിടും. പിന്നെ ആ മോട്ടർ ആ ബാഗിൻ്റെ അകത്ത് നിന്നിട്ട് പീസായിട്ട് അതെടുക്കും. അപ്പം എന്തെങ്കിലും സ്പില്ലേജ് ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം ആ ബാഗിൻ്റെ അകത്തായിരിക്കും. ഫൈനലി ആ ബാഗോട് കൂടി അങ്ങ് എടുത്താൽ മതി. സോ നമ്മൾ ക്ലിയർ ആയിരിക്കും ദറ്റ് പുറത്തോട്ടൊന്നും സ്പില്ലേജ് ഒന്നും ഇല്ല എന്നുള്ള രീതിയിൽ. സോ അങ്ങനെ കോഷ്യസ് ആയിട്ട് വേണം കാർസിനോമ അല്ലെങ്കിൽ ക്യാൻസർ സർജറീസ് എല്ലാം ചെയ്യാൻ. ഈ എത്ര നാളത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിലാണ് നമുക്കൊരു സ്പെഷ്യലിസ്റ്റ് ഗൈനക് ലാപ്രോസ്കോപ്പിക് സർജൻ എന്ന് പറയാൻ പറ്റുക? ഇത് ഓരോ ഡോക്ടേഴ്സിൻ്റെ സ്കിൽ അനുസരിച്ച് വേരി ചെയ്യും. ഇപ്പം ചിലവർ കുറച്ച് ഒരു സ്കിൽ ഉണ്ടാവും അവരുടെ ആ ഹാൻഡ് മൂവ്മെൻറ്റ്സ്, ആ സർജറി ചെയ്യാനുള്ള ഒരു ടെക്നിക്സ് ഒക്കെ അവരുടെ കുറച്ചുകൂടി ഒരു അഡ്വാൻസ്ഡ് ആയിട്ട് അവർ പോകും. ഇത് ആക്ച്വലി എന്താ പറ്റുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പേഷ്യൻറ്റ് നമ്മുടെ അടുത്ത് തന്നെയാണ് കിടക്കുന്നത്, പക്ഷെ നമ്മൾ സ്ക്രീനിലാണ് കാണുന്നത്, ഒരു മോണിറ്റർ കുറച്ചൊരു ദൂരമായിട്ടാണ് വെച്ചിരിക്കുന്നത്. അപ്പം ആ ക്യാമറ വഴി അത് ആ മോണിറ്ററിൽ കണക്റ്റഡ്. അപ്പം നമ്മൾ ആ ക്യാമറ നോക്കിയിട്ടാണ് നമ്മൾ സർജറി ചെയ്യുന്നത്. അപ്പം അത് ആക്ച്വലി റിക്വയേഴ്സ് ഒരു സ്കിൽ. അപ്പം അത് അറ്റൈൻ ചെയ്യാൻ ചിലവർക്ക് അത് വേഗം തന്നെ കഴിയും, പക്ഷെ ബൈ എക്സ്പീരിയൻസേ അതിനൊരു പെർഫെക്ഷൻ എത്താൻ പറ്റത്തുള്ളൂ. അപ്പം അത് വേരി ചെയ്യും ഓരോ ഡോക്ടേഴ്സ് അനുസരിച്ച്. പ്രഗ്നൻസിയിലെ ഏതെങ്കിലും ഒരു അവസ്ഥയിൽ നമുക്ക് ലാപ്രോസ്കോപ്പിക് സർജറി ചെയ്യേണ്ടി വന്നാൽ ചെയ്യാൻ പറ്റുന്നതാണോ? ഡെഫിനറ്റ്ലി. പ്രഗ്നൻസി എന്ന് പറയുന്നത് തന്നെ അതായത് യൂട്രസിന്റെ സൈസ് കുറച്ചൊന്ന് വലുതായി വരും, ഒരു ടേം വരെ, അതായത് ഒരു 9 മാസം വരെ വലുതായി വരുന്നതാണ്. പക്ഷെ ചില സിറ്റുവേഷൻസിൽ പ്രഗ്നൻസിൻ്റെ സമയത്ത് തന്നെ അണ്ടാശയത്തിൽ സിസ്റ്റായിട്ട് വരാം. അപ്പം അങ്ങനത്തെ സിറ്റുവേഷനിൽ ചിലപ്പോൾ അത് തിരിഞ്ഞു പോകാനോ അത് ടോർഷൻ ആവാനുള്ള ചാൻസുകൾ, പേഷ്യൻറ്റിന് സഹിക്കാൻ പറ്റാത്ത വയറുവേദന വരാൻ ചാൻസുകളുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ അപ്പൻഡിസൈറ്റിസ് അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ലാപ്രോസ്കോപ്പി ചെയ്തിട്ട് ആ എഫക്റ്റഡ് ആയിട്ടുള്ള ഭാഗം മാത്രം, എന്ന് വെച്ചാൽ യൂട്രസ് തൊടാണ്ട് തന്നെ നമുക്ക് ആ എഫക്റ്റഡ് ആയിട്ടുള്ള ഭാഗം മാത്രം ട്രീറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം പ്രഗ്നൻസിൻ്റെ സമയത്ത് സർജറി ചെയ്യുന്നതിന് കുഴപ്പമില്ല, ജസ്റ്റ് സിസേറിയൻ മാത്രം ലാപ്രോസ്കോപ്പി വഴി ചെയ്യാൻ പറ്റില്ല. ഓക്കെ. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് ഡോക്ടറിനെ പറ്റി എന്താണ് പറയാനുള്ളത്? ഈ ലാപ്രോസ്കോപ്പിക് സർജറി എന്ന് പറയുന്നത് അത്ര ഭയപ്പെടാനില്ല. എന്നാൽ എല്ലാ ഗൈനക് പ്രശ്നങ്ങൾക്കും ലാപ്രോസ്കോപ്പിക് സർജറി ആവശ്യവും ഇല്ല. ചിലത് മെഡിക്കലി തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഡിസീസസും ഉണ്ട്. പക്ഷേ വാട്ട് എവർ ദ ഡിസീസ്, എന്ത് പ്രശ്നമാണെങ്കിലും അറ്റ്ലീസ്റ്റ് ഒരു കൺസൾട്ടേഷൻ അറ്റ് ദി ഏർലിയസ്റ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. ബിക്കോസ് എന്തെങ്കിലും അഡ്വാൻസ് ചെയ്യാൻ ചാൻസ് ഉള്ള ഡിസീസ് ആണെങ്കിൽ നമുക്ക് അതിൻ്റെ ഏർലിയസ്റ്റ് സ്റ്റേജിൽ തന്നെ അത് പിക്കപ്പ് ചെയ്തിട്ട് അതിൻ്റെ വാട്ട് എവർ മോഡാലിറ്റി, അതായത് മെഡിക്കൽ ആണെങ്കിലും സർജിക്കൽ ആണെങ്കിലും, നമുക്കത് ഏറ്റവും ഏർലിയസ്റ്റ് തന്നെ ട്രീറ്റ് ചെയ്യാൻ പറ്റും. അതാണ് നമ്മുടെ നാട്ടിലിപ്പം മിക്കവരും ഒരു ഹോസ്പിറ്റലിലോട്ട് വരാനുള്ള ഒരു ഹെസിറ്റൻസി കാണിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ പറയുന്നത്. എന്തുണ്ടെങ്കിലും ഒരു കൺസൾട്ടേഷൻ അറ്റ്ലീസ്റ്റ് വന്നിട്ട് അതിൻ്റെ ഏർലിയസ്റ്റ് ട്രീറ്റ്മെൻറ്റ് നടത്താൻ പറ്റും. താങ്ക് യു മാം.
ഇത്രയും നേരം ലാപ്രോസ്കോപ്പിക് സർജറിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഡോക്ടർ പറഞ്ഞു തന്നു. ഒരുപാട് നന്ദി. ലൈഫ് ലൈറ്റിന്റെ മറ്റൊരു എപ്പിസോഡിലൂടെ നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.